friends, welcome to family backbench couple. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തണമെന്നാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു സാധനം വാങ്ങിയിട്ട് ഇന്നല്ല, ഞങ്ങൾ ഒരാഴ്ചയായി ആ സാധനം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞതിന് ശേഷം നിങ്ങളായിട്ട് അത് പങ്കുവയ്ക്കാന്നുള്ളത് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഉപയോഗം കുഴപ്പമൊന്നുമില്ല, അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റിനെയാണ്. അപ്പോൾ അതെങ്ങനെയാണ്, എന്താണ് സാധനം എന്നുള്ള രീതിയിലൊക്കെ ഇപ്പം എന്തായാലും പറയണില്ല. ഇത് ഇന്നത്തെ വീഡിയോയുടെ ഏട്ടനും കൂടി ഉണ്ട്, അപ്പോൾ ഏട്ടനെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കാം. അപ്പോൾ നമുക്ക് മെല്ലെ ഏട്ടൻ്റെ അടുത്ത് പോയിട്ട് എന്താ സാധനം എന്നുള്ളത് പറയിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ആള് ആ ഒരു പ്രൊഡക്റ്റും വെച്ചിട്ടാണ് അത് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഹലോ, അപ്പോൾ വാതിലടിക്കുക പറഞ്ഞത് എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്, അപ്പൊ അതുകൊണ്ട് അവരെ ശല്യപ്പെടുത്തുന്നുണ്ട്. നമുക്ക് നമ്മളെ പരിപാടി ഇവിടെ നിന്ന് നോക്കാം. നമ്മളൊരു പുതിയ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. സാധനം എന്താ ഇല്ല അല്ല, അപ്പൊ നമ്മൾ ഇതാണ് സാധനം, നമ്മളെ പുതിയ ഒരു ഒരു പരീക്ഷണം എന്ന രീതിയിൽ വാങ്ങിച്ചു നോക്കിയ ഒരു സാധനമാണ്. ലാപ്ടോപ്പാണ്, ഏസർ ആസ്പയർ 7. പുതിയ ലാപ്ടോപ്പ്, ഏകദേശം 50,000 രൂപ റേഞ്ചില് നമ്മൾ വാങ്ങിച്ച ഒരു ലാപ്ടോപ്പാണ്. അപ്പോൾ സാധാരണ ഇതിപ്പോൾ വ്ളോഗർമാരുടെയിലോ അല്ലെങ്കിൽ റിവ്യൂവർമാരുടെയിലോ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു 3 വീഡിയോ ആക്കേണ്ട കണ്ടന്റായി. ഒന്ന് അൺബോക്സിങ്, പിന്നെ ഫസ്റ്റ് ഇംപ്രഷൻ, പിന്നെ റിവ്യൂ. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. നമ്മൾ പിന്നെ ടെക്നിക്കലി നമ്മൾ അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല, നമ്മുടെ രീതിയല്ല. പക്ഷെ എന്നാലും ഒരു പുതിയ ശ്രമം നടത്തി നോക്കാം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ മുമ്പ് ഒരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, ലെനോവോ ആയിരുന്നു നമ്മുടെ ഉള്ള ലാപ്ടോപ്പ്, അത് വൈഫൈ കോർ ആയിരുന്നു. അപ്പോൾ അതിനൊരു അപ്ഡേറ്റ് എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഒരു ലാപ്ടോപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ലാപ്ടോപ്പിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു ജസ്റ്റ് ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. നമ്മൾ ലാപ്ടോപ്പിനൊരു സ്റ്റിക്കർ ഇവിടെ ചെയ്തിട്ടുണ്ട്, കണ്ടതാണ് മനോഹരമായിട്ടുള്ള സ്റ്റിക്കറാണ്. അതിൻ്റെ കോഡ്സ് എനിക്ക് എന്താ നല്ല കേട്ട കോഡ്സ് തന്നെയാണ്, പക്ഷെ എനിക്ക് കുറച്ച് അട്രാക്റ്റീവ് ആയത്. അപ്പോൾ അതേപോലെ ഒരു ഡിസൈൻ നമുക്ക് സ്പോൺസർ ചെയ്തൊരു പ്രൊഡക്റ്റാണ്, ഫൈൻ ആർട്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു പാക്കേജ് ആയിരുന്നു. അവർക്ക് ഈ ബാക്കിലുള്ള സ്റ്റിക്കർ, അതുപോലെ തന്നെ സ്ക്രീൻ ഗാർഡ്, പിന്നെ കീബോർഡിൻ്റെ ഗാർഡ്, ഇത് മൂന്നും ചേർന്നിട്ടുള്ളൊരു പാക്കേജ് നമുക്ക് സ്പോൺസർ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്കത് ഓൺലൈനിൽ വാങ്ങിക്കാൻ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇപ്പോൾ നമ്മളതിൻ്റെ ഡിസ്ക്രിപ്ഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ലാപ്ടോപ്സിനും എല്ലാ തരത്തിലുള്ള സ്റ്റിക്കേഴ്സും ഇതേപോലെ കീബോർഡ് കവറുകളും പിന്നെ ഇതേ മൗസ് പാഡ് കവറുകളും എല്ലാം അവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അവരവരെ ലാപ്ടോപ്സിന് ഇതുപോലെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മുമ്പ് ഒരു ലെനോവോ ലാപ്ടോപ്പ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, അതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്ഡേറ്റ് എന്ന രീതിയിലാണ് ഇപ്പോൾ പുതിയൊരു ലാപ്ടോപ്പ് മേടിച്ചത്. ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇതിന് ശരിക്കുള്ള റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൺലൈൻ പ്രൈസ് 57,000 രൂപയുടെ അടുത്ത് ഇതിന് ഓൺലൈൻ പ്രൈസ് ഉണ്ട്. ഫ്ലിപ്കാർട്ടിലുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഗാഡ്ജറ്റ് നോവലൊക്കെ ഇതിൽ കുറച്ചുകൂടി കൂടിയ റേറ്റിന് കാണിക്കുന്നത്. പക്ഷേ ആ റേറ്റിന് ഇത് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബില്യൺ ഡേയ്സിൻ്റെ സെയിൽസ് സമയത്ത് ഫ്ലിപ്കാർട്ടിൽ 49,000 രൂപയുടെ ഓഫറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. 50,000 തന്നെ 49,990 ആ റേഞ്ചിൽ ഒരു ഓഫറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് പ്രൈസ് ആയിരുന്നു. പിന്നെ അതുപോലെ ക്രെഡിറ്റ് കാർഡിൻ്റെ അഡീഷണൽ ഓഫറും കൂടി ചേർത്ത് എനിക്ക് 46,000 രൂപയ്ക്കാണ് ഈ പ്രൊഡക്റ്റ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ പ്രൈസിന് ഇതൊരു നല്ല പാക്കേജായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്തത്. ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതിൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ തന്നെ ഏസർ എന്തുകൊണ്ട് സെലക്ട് ചെയ്തു എന്നുള്ളത് 2-3 പേര് ചോദിച്ചൊരു കാര്യമാണ്. ലെനോവോയോ HPയോ ഒക്കെ സെലക്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഫസ്റ്റ് ഓഫ് ഓൾ പ്രൈസ് തന്നെയാണ് കാര്യം. പിന്നെ ഏസർ എന്ന് പറയുന്ന ബ്രാൻഡ് അത്ര മോശം ബ്രാൻഡൊന്നുമല്ല. അവരുടെ ലാപ്ടോപ്സിന് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവരുടെ കംപ്ലയിൻറ്റുകൾ കംപ്ലീറ്റ് അവർ നല്ലോണം സ്റ്റഡി ചെയ്ത് അത് മാറ്റി നല്ല ഫീച്ചേഴ്സോടുകൂടി ഇറക്കിയിട്ടുള്ള ഒരു മോഡലാണ് ആസ്പർ മോഡൽ. അതിൻ്റെ 7 കാരണം ഏസറിൻ്റെ ലാപ്ടോപ്സിന് പുതു ജീവൻ വെച്ചു എന്ന് തന്നെ ശരിക്കും പറയാം. അത്രത്തോളം ഫ്ലറിഷ് ആയിട്ടുള്ളൊരു മോഡലാണ് ആസ്പർ 7. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചും നമുക്ക് ഇതെങ്ങനെ ഉപയോഗപ്പെടുന്നു എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ബോക്സിൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടിയത് ലാപ്ടോപ്പ്, പവർ അഡാപ്റ്റർ, വാറണ്ടി കേബിൾസ്, പിന്നെ കുറച്ച് പേപ്പർ വർക്ക്സ്, അത്രേ ഉള്ളൂ. വേറെ വലിയ വേഷക്കോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അഡീഷണൽ ആക്സസറീസും വേറെ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ പറഞ്ഞ ഒരു കോംബോ മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതൊരു ഒരു പ്രൊഫഷണൽ ലാപ്ടോപ്പോ അല്ലെങ്കിൽ പ്രീമിയം ലാപ്ടോപ്പ് സെഗ്മെൻറ്റിൽ പെടുന്നതല്ല, ഇതൊരു ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. പക്ഷേ നമ്മളുടെ പർപ്പസ് നമ്മളൊരു ഹാർഡ് കോർ ഗെയിമിംഗ് പേഴ്സൺസ് ഒന്നും അല്ല. ഞാനായാലും അഞ്ചു ആയാലും
ഗെയിം അനുവാദിച്ച് കളിക്കുന്ന ആൾക്കാരാണ്. അതെല്ലാം ലാപ്ടോപ്പിൽ കിട്ടില്ല. അപ്പൊ നമ്മളധികം ഗെയിം കളിക്കാത്ത ആൾക്കാരാണ്. നെറ്റ് വാച്ച് ഉപയോഗിക്കുന്ന മഴ പെയ്യുന്നുണ്ട്. അപ്പൊ സൗണ്ട് സൗണ്ട് അങ്ങനെ സൗണ്ട് കുറച്ച് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജനലടച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഗെയിമിങ് പർപ്പസിന് വേണ്ടിയിട്ടല്ല ഈ ലാപ്ടോപ്പ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റിങ്ങും പിന്നെ കുറച്ച് വെബ് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും, നെറ്റ് ബ്രൗസിംഗ് തന്നെ, വേറെ വലിയ കാര്യങ്ങളായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിതിൽ നമ്മളിതിൻ്റെ മെയിൻ അട്രാക്റ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസിംഗ് ആയിരുന്നു. 10,000 രൂപയോളം ആക്ച്വൽ പ്രൈസിൽ നിന്ന് ബിഗ് ബില്യൺ ഡേയ്സ് സമയത്ത് നമുക്ക് കുറച്ചിട്ടാണ് കിട്ടിയത്. അത് മാത്രമല്ല, ഇതിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ചിപ്പിൻ്റെ കാര്യത്തിൽ, പ്രോസസ്സറിൻ്റെ കാര്യത്തിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പ്രോസസ്സറിൻ്റെ കാര്യത്തിൽ ഒന്ന് റൈസിൻ ഉണ്ടായിരുന്നു, ഒന്ന് ഐഫൈ കോർ ഉണ്ടായിരുന്നു. ഞാൻ ഐഫൈ കോറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്, 10th generation ഐഫൈ കോറാണ്. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടി പവർ എഫിഷ്യൻ്റ് ആണ്, കുറച്ചുകൂടി ക്ലോക്ക് സ്പീഡ് മീൻസ് കുറച്ചുകൂടി പ്രോസസ്സിംഗ് സ്പീഡ് കൂടുതൽ കിട്ടുന്നുള്ളതുണ്ടായിരുന്നു. പിന്നെ 512 GB SSD ആണ്, HDD അല്ല, SSD ആണ് ഇതിൽ പാക്കേജ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രോസസ്സിംഗ് സ്പീഡ് പിന്നെ നമ്മുടെ ഡെയിലി റൊട്ടീനിൽ ചെയ്യുന്ന വർക്കുകളിലും കുറച്ചുകൂടി ട്രാൻസ്ഫറിനൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്പീഡ് കിട്ടുമെന്നുള്ളത് അറിയായിരുന്നു. പിന്നെ 135 വാട്ടിൻ്റെ അഡാപ്റ്റർ ആയിരുന്നു, അതെ 135 വാട്ടിൻ്റെ അഡാപ്റ്റർ ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ചാർജിങ് കുറച്ചുകൂടി സ്പീഡാണ്. 9 hourൻ്റെ ബാറ്ററി ബാക്കപ്പ് ആണ് അവർ പറയുന്നത്. പക്ഷേ 9 hourൻ്റെ ബാറ്ററി ബാക്കപ്പ് അവർ പറയുന്നത് എന്തായാലും കിട്ടില്ലല്ലോ. നമ്മൾ വണ്ടി വാങ്ങിക്കുമ്പോൾ മൈലേജ് പറയുന്ന പോലെ തന്നെയാണ്. 9 hour പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് 7 hours വരെ കിട്ടുന്നുണ്ട്. 6 to 7 hours വരെ കിട്ടുന്നുണ്ട് സ്റ്റാൻഡേർഡിൽ. പിന്നെ നമ്മൾ കുറച്ചുകൂടി മൂവീസ് കാണുക അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഹാർഡ് കോർ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി അതിനെ ഡിപ്പെൻഡ് ചെയ്ത് കുറച്ച് അങ്ങോട്ടും കൂടെ മാറും. അപ്പോൾ അതിനനുസരിച്ച്, പക്ഷേ അതിലുള്ള ഏറ്റവും ഒരു കുറവ് എന്ന് പറയാനുള്ളത് ഇവർ MS Office നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല, നമ്മളത് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ MS Office വേറെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നമുക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. Windows 10 ആണ് വർക്ക് ചെയ്യുന്നത്, ഹോം Windows 10 ഹോം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ കോംപ്രമൈസ് ഒന്നും ഇതിൽ OS ഭാഗത്തു നിന്നും കിട്ടി വന്നിട്ടില്ല. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിത് ഒരു ടെക്നിക്കൽ റിവ്യൂ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ചെയ്യുന്ന രീതിയിലുള്ള റിവ്യൂ എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു, അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കണം എന്നുള്ള മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇതൊരു പ്രൊഫഷണൽ റിവ്യൂ ആയിട്ടൊന്നും കാണരുത്. നമ്മൾ സാധാരണക്കാരാണ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുക, നമ്മൾ ഒരു ബജറ്റ് വെച്ചിട്ടുണ്ടാവും, ആ പ്രൈസിന് നല്ല സാധനം മേടിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പോയിന്റ് ഓഫ് വ്യൂ. അപ്പം അങ്ങനെയുള്ള രീതിയിൽ പെർഫോമൻസിന് ഒരുപാട് അങ്ങോട്ട് മുഖ്യത്വം കൊടുക്കാതെ നമുക്ക് എന്താണോ ഇതിൽ പർപ്പസ്, ഉപയോഗിക്കേണ്ട പർപ്പസ്, അതിൻ്റെ രീതിക്ക് ഇത് വർത്താണോ അല്ലയോ, കൊടുത്ത കാശിന് മുതലാണോ അല്ലയോ എന്നുള്ളത് മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ മുമ്പ് പറഞ്ഞല്ലോ 512 GB SSD ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫറിങ് സ്പീഡൊക്കെ പ്രോസസ്സിംഗ് സ്പീഡൊക്കെ കുറച്ചുകൂടി നല്ല കുറച്ചുകൂടി സ്പീഡ് ഉള്ളതാണ്. 512 മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ട്, 1 TB ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പേസ് SSD 512 മാത്രമേ ഉള്ളെങ്കിൽ എനിക്കത് വലിയതായിട്ട് രീതിയിൽ എഫക്ട് ചെയ്യുന്നില്ല. പിന്നെ മാത്രമല്ല 8 GB DDR4 RAM ആണ് ഇതിലുള്ളത്. അതുകൊണ്ട് മൾട്ടി ടാസ്കിംഗ് ഒക്കെ അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ 8 GB RAM നമുക്ക് 32 GB വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും, പക്ഷെ 2 ports RAMന് വേണ്ടി അലോക്കേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ 32 GB വരെ എക്സ്പാൻഡ് ചെയ്യുകയാണെങ്കിൽ 16 GB RAM ആണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുക, സെറ്റ് ചെയ്യേണ്ടി വരിക. 16 GB RAMന് നല്ല വിലയുണ്ട്. അപ്പോൾ നമ്മൾ ഈ 8 GB RAM റീപ്ലേസ് ചെയ്തിട്ട് വേണം അടുത്ത RAM സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഫിറ്റ് ചെയ്യാൻ എന്നുള്ളത്. നല്ല അടിമിനുണ്ട്. 8 GB RAM ഈ 8 GB RAM റീപ്ലേസ് ചെയ്തിട്ട് വേണം അടുത്ത RAM ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ എന്നുള്ളത് ഇതിൻ്റെ ഒരു ചെറിയ മൈനസ് ആണ്. പിന്നെ ഇതിൽ വരുന്നത് 4 GB ഗ്രാഫിക് കാർഡ് ഉണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വീഡിയോ എഡിറ്റിങ്ങിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഗെയിമിങ്ങിനും നല്ല രീതിയിൽ തന്നെ അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു ഗെയിമിംഗ് ലാപ്ടോപ്പ് ആണ് ബേസിക്കലി. പക്ഷേ നമുക്കൊരു ROG സ്റ്റാൻഡേർഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ചുകൂടി ഹാർഡ് കോർ ഗെയിമിംഗ് ലാപ്ടോപ്പ് ആണോ ഇതെന്ന് ചോദിച്ചാൽ അല്ല. എബോ ആവറേജ് ലെവലിൽ നിൽക്കുന്ന ലാപ്ടോപ്സിൽ ആവറേജ് ഗെയിമിംഗ് പെർഫോമൻസ് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു ലാപ്ടോപ്പാണ് ഇത്. GDDR6 ആണ് ഇതിൻ്റെ ഗ്രാഫിക് കാർഡ്. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റഡ് ഗ്രാഫിക് കാർഡ് തന്നെയാണ്. ക്ലോക്ക് സ്പീഡ് 2.4 GHz ആണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ അത് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്ത് 5 GHz വരെ കൊണ്ടുപോകാം എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. എന്നാൽ നമ്മൾ കമ്പനി പറയുന്നത് നമുക്ക് പ്രാക്ടിക്കൽ യൂസേജിൽ കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷേ എൻ്റെ യൂസേജിൽ ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കാനായിട്ട് ഒരാഴ്ചയോളമായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ കാര്യം മനസ്സിലാക്കിയതിന് ശേഷം റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരാഴ്ച ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്തിട്ടുണ്ട്, നമ്മളത് ഇത് ചെയ്യുന്നത്.
അപ്പം നമ്മൾ വെറുതെ ഒരു റിവ്യൂവർ പറയുന്ന പോലെ ഈ സാധനം നല്ലതാണ് അതിൻ്റെ ഇങ്ങനെ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് പോവുകയല്ല. സാധാരണ രീതിയിൽ നമുക്ക് ഉണ്ടാകുന്ന യൂസേജിൽ എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിത് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് 2.4 GHz ടർബോ ബൂസ്റ്റ് ചെയ്തിട്ട് അവർ 5 GHz വരെ പോവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയൊന്നും കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ഇവർ ക്ലോക്ക് സ്പീഡ് പറയുന്നത് നമുക്കതൊരു കമ്പാരിസന് വേണ്ടി പേപ്പർ വർക്കിൽ ഓൺ പേപ്പർ കമ്പയർ ചെയ്യാം എന്നുള്ളതല്ലാതെ നമുക്ക് ആക്ച്വൽ യൂസേജിൽ എങ്ങനെയാണ് വരുന്നത് മൾട്ടി ടാസ്കിങ് എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ക്ലോക്ക് സ്പീഡിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നമുക്ക് ക്ലോക്ക് സ്പീഡിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു സാധനം വാങ്ങിക്കാനൊന്നും പറ്റില്ല. പിന്നെ അതുപോലെ ഐഫൈ കോർ 10th generation ആണ്, കഴിഞ്ഞ ജനറേഷൻ ആണ്. 11th generation ഇപ്പോൾ ഉണ്ടെങ്കിലും ഞാൻ ഒരു ജനറേഷൻ പുറകിലുള്ള സാധനം എടുത്തിരിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ഒരു തരത്തിലും പ്രോസസ്സിംഗ് സ്പീഡിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഡേ ടു ഡേ യൂസേജിലോ ഒരു കോംപ്രമൈസും ഇല്ല. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ സാധാരണ രീതിയിൽ നമുക്കിപ്പോൾ ഒരു 55,000 രൂപയുടെ ലാപ്ടോപ്പ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കോംപ്രമൈസ് വരിക പ്രാക്ടിക്കാലിറ്റിയുടെ ഭാഗത്താണ്. കാരണം പോർട്സ് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ 2 3.2 USBയും 1 2.0 USB പോർട്ടും ഉണ്ട്. അത് മാത്രമല്ലാണ്ട് ടൈപ്പ് സി USB പോർട്ടും ഒരു പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഗുണമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ വരുന്ന എല്ലാ ചാർജറുകളും മൊബൈലിൻ്റെ എല്ലാ ചാർജറുകളും ടൈപ്പ് സി USB കേബിളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ്ലി നമുക്ക് USB കണക്ട് ചെയ്യാതെ നമുക്ക് ഈ ഡയറക്റ്റായിട്ട് ഈ ടൈപ്പ് സി USB കേബിൾ വെച്ചിട്ട് നമ്മുടെ മൊബൈൽ ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതൊരു ഗുണമാണ്. പിന്നെ 15.6 ഇഞ്ചിൻ്റെ LCD ഡിസ്പ്ലേ ആണ്, LED അല്ല. പക്ഷെ എന്നാലും LED നമുക്കറിയാം, LED ഡിസ്പ്ലേയുടെ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാവും. കാരണം ഡാർക്ക് ബ്ലാക്ക് ഒക്കെ കാണുമ്പോൾ പ്യുവർ ഡാർക്കായിട്ടായിരിക്കും LEDയിൽ കാണാം. LCDയിലാവുമ്പോൾ അത് ചെറിയൊരു എന്താ പറയുക, ഒരു ഡാർക്ക് ആഷ് കളർ അല്ലെങ്കിൽ ഗ്രേ കളറിൻ്റെ രൂപത്തിലായിരിക്കും കാണാം. പക്ഷെ എന്നാലും എനിക്ക് ഇതിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തോന്നിയില്ല. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, ഈ ലാപ്ടോപ്പ് റെഫർ ചെയ്യുന്ന അല്ലെങ്കിൽ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ കളർ ഗാമറ്റ് എന്ന് പറയുന്നത് 45 MTDC ആണ്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു കളർ ആക്യുറേറ്റഡ് ഡിസ്പ്ലേ ആണെന്ന് പറയാൻ പറ്റില്ല. അതായത് കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പച്ച കളറാണ് ആക്ച്വൽ സാധനത്തിലുണ്ടെന്നെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുമ്പോൾ അത് കുറച്ചുകൂടി ഗ്രേഡിയൻ്റ് കൂടിയ രീതിയിലായിരിക്കും കാണും. ചില റിയൽമി ഫോണിലെ ക്യാമറ കണ്ടിട്ടില്ലേ, അതിൽ നമ്മൾ പിങ്ക് ആണെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ നല്ല പിങ്കിഷ് ആയിട്ട് കളർ കൂടി ഗ്രേഡിയൻ്റ് കൂടിയിട്ടായിരിക്കും ആ ക്യാമറയിൽ കാണിക്കുക. റിയൽമി എന്ന് മാത്രമല്ല, ഞാൻ ഉദ്ദേശിച്ചത് മുമ്പുള്ള കുറേ മൊബൈലുകളുടെ ക്യാമറകൾ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ടുള്ള എക്സാമ്പിൾ അത് പറഞ്ഞത്, ഞാൻ ഏതെങ്കിലും ബ്രാൻഡിന് പറഞ്ഞതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കളർ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ അല്ല ഈ ലാപ്ടോപ്പിലുള്ളത്. അതുകൊണ്ട് ഫോട്ടോഷോപ്പ് അതുപോലുള്ള സ്റ്റുഡിയോ വർക്കിന് ഫോട്ടോപരമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതുപോലെ കളർ ഗ്രേഡിയൻ്റ് ഉപയോഗിച്ച് വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയ ലാപ്ടോപ്പ് അല്ല ഏസർ ആസ്പെർസർ. പിന്നെ ഇതിൽ നമുക്കൊരു ഉപയോഗം കൂടിയുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം. ഈ സൈഡിൽ ഒരു HDMI പോർട്ട് കൂടിയുണ്ട്, 2 3.2 USBയും ഒരു ടൈപ്പ് സി കണക്ടറും USB പോർട്ടും പിന്നെ ഒരു HDMI പോർട്ടും ആണ് ലെഫ്റ്റ് സൈഡിൽ വരുന്നത്. ഇപ്പുറത്ത് വരുന്നത് ഒരു 2.0 USB പോർട്ടും പിന്നെ ചാർജിങ് കണക്ടറുമാണ്, പോയിന്റും ആണ്. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കാലിറ്റി, നമുക്ക് ഏതെങ്കിലും സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ഉള്ളതാണ്, കൂട്ടത്തിൽ ഒരു പെൻഡ്രൈവോ അല്ലെങ്കിൽ കീബോർഡോ എക്സ്റ്റേണൽ കീബോർഡോ കണക്ട് ചെയ്യണമെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. രണ്ടും കണക്ട് ചെയ്ത സമയത്ത് തന്നെ എനിക്ക് മൊബൈലും ടൈപ്പ് സി കണക്ടർ വെച്ച് കണക്ട് ചെയ്യാൻ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കാലിറ്റിയുടെ ബേസിൽ യാതൊരു കോംപ്രമൈസും ഏസറിൻ്റെ ഈ ലാപ്ടോപ്പിന് വരുത്തിയിട്ടില്ല. അത് മാത്രമല്ല, ഡുവൽ സ്റ്റീരിയോ സ്പീക്കറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് നമുക്ക് ഇതിൻ്റെ അടിഭാഗത്താണ് സ്പീക്കർ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ലാപ്ടോപ്പൊക്കെ നമ്മൾ ഒരു ടേബിളിന് മേലെ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലവണ്ണം സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതുപോലെ ബെഡിന് മേലെയൊക്കെ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സൗണ്ടിന് ചെറിയൊരു കുറവ് അനുഭവപ്പെടാം. കാരണം ഇത് നമുക്ക് ഫ്ലാറ്റായിട്ട് അടിയിലിരിക്കുന്നതുകൊണ്ട് ബെഡിലൊക്കെ വെച്ച് യൂസ് ചെയ്യുമ്പോൾ സൗണ്ട് കുറച്ച് കുറവായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും ബെസ്റ്റ് സ്പീക്കർ എന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, എബോ ആവറേജിലുള്ള ഒരു സൗണ്ട് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഡുവൽ മൈക്രോഫോണും ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് പ്രാക്ടിക്കാലിറ്റി ബേസിൽ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു എക്സ്ട്രാ മൈക്കോ ഒന്നിൻ്റെയൊന്നും ആവശ്യം വരുന്നതായി കാണുന്നില്ല. പിന്നെ പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ക്യാമറയാണ്. 720p HD ക്യാമറയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ക്യാമറ ക്വാളിറ്റി ഓക്കെ, ഒരു എബോ ആവറേജ് അങ്ങനെ പറയാവുന്നതേ ഉള്ളൂ, ദ ബെസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഓക്കെ, ഇപ്പോൾ അസൂസിൻ്റെയൊക്കെ ചില ലാപ്ടോപ്പുകൾ 57,000 രൂപയ്ക്ക് വാങ്ങിച്ചപ്പോൾ ഞാൻ അസൂസിൻ്റെ 2-3 ലാപ്ടോപ്പ് കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അസൂസിൻ്റെ പേര് പറയുന്നത്. അതിൽ ക്യാമറ തന്നെ കൊടുത്തിട്ടില്ല, വെബ് ക്യാം നമ്മൾ അഡീഷണൽ വാങ്ങണം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു 720p
അത്യാവശ്യം നല്ലൊരു ക്യാമറ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നല്ലൊരു പോസിറ്റീവാണ്. പിന്നെ അത് മാത്രമല്ല വൈഫൈ 6 ബ്ലൂടൂത്തിന്റെ വേർഷൻ 5 ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഇപ്പോഴത്തെ ജനറേഷൻ ആയിട്ടുള്ള വൈഫൈയും ബ്ലൂടൂത്തും ആണ്. അതുകൊണ്ട് തന്നെ കണക്ടിവിറ്റിയുടെ ബേസിലും യാതൊരു കുറവുമില്ല. ഞാൻ എൻ്റെ മൊബൈൽ വെച്ച് ടെസ്റ്റ് ചെയ്തു, വൈഫൈയുടെ ബേസിലും യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല രീതിയിൽ തന്നെ സ്പീഡ് കിട്ടുന്നുണ്ട്. ഞാൻ വൈഫൈയിലാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്കതിൻ്റെ യൂസേജ് എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. പിന്നെ ഇത് ഗെയിമിംഗ് ലാപ്ടോപ്പ് ആണ് എന്ന് നമ്മളെ തെളിയിക്കുന്ന ഒരു കാര്യം, ഏകദേശം 2.5 kg നമ്മൾ ആക്സറീസ് ഒന്നും ഇല്ലാതെ തന്നെ 2.5 kg വെയിറ്റ് വരുന്ന ഒരു സാധനമാണ് ഈ ഏസർ ആസ്പെർസെവൻ. കൃത്യമായിട്ട് പറയാൻ 2.15 kg വെയിറ്റ് വരുന്ന ഒരു ലാപ്ടോപ്പാണിത്. അതുകൊണ്ട് തന്നെ കയ്യിൽ വെച്ച് യൂസ് ചെയ്യാൻ ഞാൻ അത്ര താല്പര്യപ്പെടുന്നില്ല. നമ്മളെവിടെയെങ്കിലും വെച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് ഓക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ സവിശേഷമായിട്ട് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ കാണുന്ന ലാപ്ടോപ്സിലും കുറേ എണ്ണത്തിലുള്ള ഒരു ഒരു പോരായ്മ, നമുക്ക് ഒരു 110 degree അല്ലെങ്കിൽ 120 degree വരെ നമുക്കിതിനെ ഫോൾഡ് അപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതായിരുന്നു. നമുക്ക് 180 degree വരെയും ഇതിൻ്റെ ഫോൾഡ് അപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെയും ഒരു പക്ഷെ നമുക്കത് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റില്ല സ്ക്രീൻ, അതിനൊന്നും ശ്രമിക്കരുത് ആരെയും വാങ്ങിക്കണമെങ്കിൽ തന്നെ. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കാലിറ്റി ബേസിൽ യാതൊരു കുറവും ഏസർ ആസ്പെയറിന് വരുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ പിന്നെ സ്ക്രീനിൻ്റെ റേഷ്യോ പറയാൻ മറന്നു, ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്. നമുക്ക് 4K ഒന്നും വീഡിയോസ് കാണാം, പക്ഷേ 4K റെസൊല്യൂഷനോ 2K റെസൊല്യൂഷനോ ഒന്നും സ്ക്രീനിൻ്റെ കാര്യത്തിലില്ല. എന്നാൽ തന്നെയും ഓവർ പവറിംഗ് ഒന്നും ചെയ്യാത്ത, എന്നാൽ നല്ല ക്ലാരിറ്റിയുള്ള ഒരു സ്ക്രീനായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പിന്നെ അത്യാവശ്യം ഇപ്പോൾ എല്ലാ ലാപ്ടോപ്പിലും ഉള്ള പോലെ 1 year ഓൺ സൈറ്റ് വാറണ്ടിയാണ് കമ്പനി തരുന്നത്. ഞാൻ ഒരു വർഷം കൂടി അഡീഷണൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു 1900 കൂടി അഡീഷണൽ വന്നു. പക്ഷേ അത് നമുക്ക് ലാപ്ടോപ്പിൻ്റെ പേര് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള കീബോർഡ്, നമുക്ക് ഇതൊരു ഗെയിമിംഗ് ലാപ്ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കീബോർഡ് ബാക്ക്ലൈറ്റ് കീബോർഡാണ്. സോ അതുകൊണ്ട് നമുക്കത് വേറെ രീതിയിൽ നമുക്ക് ഏത് രീതിയിൽ വേണോ അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നൊരു ബാക്ക്ലൈറ്റ് സപ്പോർട്ട് ഇതിന് കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കുറേ ലാപ്ടോപ്പിൽ ഇപ്പോഴുള്ള രീതിയിലില്ല. നമ്മളൊരു ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയിട്ടല്ല വാങ്ങിക്കുന്നതെങ്കിൽ പോലും രാത്രികളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമുള്ളൊരു സംഗതിയാണ് ഈ ബാക്ക്ലൈറ്റ് കീബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതിൽ കൊടുത്തിട്ടുള്ളത് വളരെ നല്ല കാര്യമാണ്. പിന്നെ ഞാനിത് ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം, എൻ്റെ അടുത്ത് 2-3 പേര് ഈ ലാപ്ടോപ്പ് എടുക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് ഏതാണ് ബെറ്റർ. അപ്പോൾ നമ്മളിപ്പോൾ മൊബൈലിൻ്റെ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ഞാൻ റിവ്യൂസ് നോക്കിയിട്ട് ഒരു പ്രൊഡക്റ്റ് തീരുമാനിക്കാറില്ല. അതിനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവ്യൂസ് ഒരിക്കലും നമുക്ക് നമ്മുടെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും റിവ്യൂ ചെയ്യുക. അവർ സാധനം എങ്ങനെയുണ്ട്, ഏത് പ്രൊഡക്റ്റാണ് മൊബൈൽ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും, അവർ റിവ്യൂ ചെയ്യുമ്പോൾ ഈ സാധനം എങ്ങനെയാണ്, നല്ലതാണോ ചീത്തയാണോ, എന്തൊക്കെയാണ് പോരായ്മകൾ, എന്തൊക്കെയാണ് മൈനസ് എന്നുള്ള രീതിയിൽ, എന്തൊക്കെയാണ് പോസിറ്റീവ്, എന്തൊക്കെയാണ് മൈനസ്, അത് മാത്രമേ പറയുള്ളൂ. പക്ഷേ നമ്മുടെ ഒരു സാധാരണക്കാരനെ അത് വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ ആ പോയിന്റ് ഓഫ് വ്യൂവിലല്ല അവർ ആ സാധനത്തെ സമീപിക്കുക. അവരുടെ ഉപയോഗത്തിന് കൊടുക്കുന്ന കാശ് മുതലാകുമോ എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് അവർ ചിന്തിക്കുക. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ ഒരു എൻ്റെ ഒരു ബജറ്റ് ഉണ്ടായിരുന്നു, ഒരു 50 രൂപ അല്ലെങ്കിൽ 50,000 രൂപ അല്ലെങ്കിൽ 55,000 രൂപ മാക്സിമം. അതിനുള്ളിൽ എനിക്ക് വേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അത്യാവശ്യം വീഡിയോ ചെയ്യണം, പവർ ബാക്കപ്പ് അത്യാവശ്യം നല്ല രീതിക്ക് വേണം, അതൊരു മെയിൻ കാര്യമാണ് ലാപ്ടോപ്പിൻ്റെ കേസിൽ. പിന്നെ അത്യാവശ്യം പ്രോസസ്സിംഗ് സ്പീഡുള്ള നല്ലൊരു ജനറേഷൻ ഐഫൈ കോറ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള കോറോ ആയിരിക്കണം വേണ്ടത്. റൈസിൻ 7 ഉള്ള ഒരു മോഡൽ കൂടി ഞാൻ നോക്കിയതാണ്. പക്ഷെ റൈസിനേക്കാളും കുറച്ചുകൂടി പവർ എഫിഷ്യൻ്റ് എപ്പോഴും ഐഫൈ ഇൻ്റൽ കോറുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഐഫൈ ഞാൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഒരു പാക്കേജ് എൻ്റെ വീഡിയോ എഡിറ്റിങ്ങിന്, ബ്രൗസിങ്ങിന്, പിന്നെ ഡേ ടു ഡേ ഡോക്യുമെൻറ്റേഷന്, ഫയൽ ട്രാൻസ്ഫറിങ്ങിന്, ഇതിനൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വൈഫൈ ആണ് എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ വൈഫൈ 6 ഉള്ളത് കൊണ്ട് വൈഫൈ സ്പീഡും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് നല്ല രീതിയിൽ ഉപയോഗപ്രദമാകുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ് ഏസർ ആസ്പെർ 7. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലൊരു ലാപ്ടോപ്പ് വാങ്ങണം ഒരു 50,000 രൂപ പ്രൈസ് റേഞ്ചിൽ എന്നുണ്ടെങ്കിൽ, ഞാൻ തീർച്ചയായും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയായിരിക്കും ആസ്പെർ 7. ഏസർ ലാപ്ടോപ്പുകൾ അധികം അങ്ങനെ ആരും പരീക്ഷിച്ച് നോക്കാൻ ധൈര്യം കാണിക്കാറില്ല. പക്ഷേ ആസ്പെർ 7 കാര്യത്തിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു പേടി വേണ്ട. HPയോ ലെനോവോ ഉള്ളതുപോലെ തന്നെ നമുക്ക് പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു ലാപ്ടോപ്പ് തന്നെ, ഒരു ബ്രാൻഡ് തന്നെയാണ് ഏസർ എന്ന് പറയുന്നത്. അവരുടെ കുറേ കാലത്തിന് ശേഷം
ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചു വരവ് നടത്തിയ ഒരു മോഡലാണ് ആസർ 7 എന്ന് പറയുന്നത്. ഞാൻ അതിൽ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊരു ലാപ്ടോപ്പ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൺസിഡർ ചെയ്യുക, ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഞാൻ എന്തായാലും സന്തോഷവാനാണ്, ഞങ്ങൾ എന്തായാലും സന്തോഷവാന്മാരാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചതിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്തായാലും എൻ്റെ റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, എന്തായാലും എൻ്റെ യൂസർ എക്സ്പീരിയൻസ് ബെസ്റ്റ് എന്ന് തന്നെ, ബെസ്റ്റ് ഇൻ ക്ലാസ് എന്ന് പറയാവുന്ന രീതിയിലുള്ള യൂസർ എക്സ്പീരിയൻസ് ആണ് എനിക്കിതിലുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് അറിയാൻ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അത് ചോദിക്കാം. എനിക്കറിയാവുന്നതാണ് ഞാൻ എന്തായാലും കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇത് ചിലപ്പോൾ ഉപയോഗിച്ച ആൾക്കാരുണ്ടാവും, ഇത് ഓൾറെഡി കയ്യിലുള്ള ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ കമന്റ് ബോക്സിൽ അറിയാം. അത് മറ്റുള്ളവർക്ക് കൂടി ചിലപ്പോൾ അത് വാങ്ങിക്കാൻ അല്ലെങ്കിൽ അതിനെ കുറിച്ച് അറിയാൻ പ്രയോജനമാവും, ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ബാക്കി എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് പറഞ്ഞപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട്. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് നമുക്ക് ആ ഫീഡ്ബാക്ക് പറയണമെന്നുള്ളത്. പക്ഷെ ആ ഫീഡ്ബാക്ക് ഒരുപാട് പേര് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ തന്നെ യൂട്യൂബിൽ തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഒരു ഫീഡ്ബാക്ക് പറയുന്ന ആൾക്കാർക്ക് അതൊരു മറ്റുള്ളവർക്കും അത് അറിയില്ല, മറ്റുള്ള അഭിപ്രായങ്ങൾ പറയാൻ പറ്റും, അവരുടെ അഭിപ്രായങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ അവരും പറയില്ല. അപ്പം അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ മാക്സിമം യൂട്യൂബിൽ തന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അത് റിക്വസ്റ്റ് ആണ്. അപ്പം അത് കുറച്ചുകൂടി നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു വേദിയായി മാറും നമ്മുടെ യൂട്യൂബ് പേജ് എന്ന് പറയുന്നത്. അപ്പം അതന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിശേഷങ്ങൾ ഇതുപോലുള്ള വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാൻ വേണ്ടി തന്നെയാണല്ലോ നമ്മൾ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ തന്നെ പറയുമ്പോൾ നമുക്ക് അത് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയായി മാറും, അത് കുറച്ചുകൂടി രസകരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏസർ ആസ്പയർ 7 എന്ന ലാപ്ടോപ്പ് വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. കാണുന്നതുവരെ ബൈ.